കവിത തോട്ട. രചന അനുഷ പി. കുളുത്തും വെള്ളത്തിൽ ഉപ്പും മുളകും ഞെരടിയൊഴിക്കുമ്പോഴാണ് പാകപ്പെടലുകൾക്ക് എരിവും പുളിയും വേണമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കൊപ്ര ഉണക്കാനിട്ടിരിക്കുന്ന വെയിലത്ത് മറവിക്കുട്ടന്മാരുടെ ചന്തിക്ക് ചൂടുപിടിക്കുമ്പോൾ പച്ചപ്പായല് പിടിച്ച അടുപ്പിൽ മത്തിപ്പെണ്ണുടലുകൾ വെന്തു തുടങ്ങിയിരിക്കും. നോക്കൂ, കുപ്പായമൂരുന്ന പെണ്ണുങ്ങൾക്കെല്ലാം ഏതാണ്ട് ഒരേ നിറമാണെന്ന് നീ പറയാറുള്ളത് എത്ര ശരിയാണ്. വെണ്ണീറിട്ട് എത്ര കഴുകിയിട്ടും മീൻനാറ്റം മാറാത്ത കൈകളെടുത്ത് പായ വിരിക്കുമ്പോൾ 4-5 മീൻതലകൾ അതിൽ നിന്നും മൂരി നിവർത്തുന്നുണ്ടാകും. കുപ്പായമഴിക്കുമ്പോൾ പെണ്ണുടലുകൾക്കെല്ലാം വീർപ്പ് മുട്ടിക്കുന്ന ഒരേ നാറ്റമാണെന്ന് നീ പറയാതെ തന്നെ ഞാൻ തിരിച്ചറിയുന്നു. കുടലുമാലുകൾ വലിച്ചൂരി കൊട്ടയിലെ മീനുകൾ കഴുകിയെടുക്കുമ്പോൾ അന്നനാളത്തിൽ ആരോ ഊരിയെറിഞ്ഞ മുള്ളെന്തിനോ വെപ്രാളപ്പെട്ട് നിൽക്കും. അരിക്കലത്തിൻ്റെ ചൂട് തട്ടിയ കയ്യിലെടുത്ത് എത്ര കുത്തിത്താഴ്ത്തിയാലും നിവരാനാകാത്ത നടുപോലെ അതങ്ങനെ കുത്തിയിരിക്കും. തോട്ട വീണ ചട്ടിയിൽ നീല നിറഞ്ഞൊഴുകുമ്പോൾ ഞാനതിനെ കടലച്ചനെന്ന് പരിഭാഷപ്പെടുത്തുകയായിരിക്കും. ഉപ്പ് തിന്ന് കടലമ്മയുടെ വയർ വീർത്തു തുടങ്ങുമ്പോൾ തലേന്നത്തെ കൊളുത്തും വെള്ളം പിന്നെയും അണ്ണാക്കിലേക്ക് തികട്ടി വരും, ഒരുതരം വാട്ടമണത്തോടെ.